ഹായ്, ഇന്ന് അപ്പൂപ്പന്താടിയിലൂടെ ഞാൻ നിങ്ങൾക്കൊരു ന്യൂജൻ വാഷിംഗ് മെഷീനാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. പലരും കണ്ടിരിക്കാൻ സാധ്യതയുണ്ട്. ഞാൻ ഏകദേശം 1 വർഷം മുമ്പാണ് ഈ ഒരു വാഷിംഗ് മെഷീനെ പറ്റിയിട്ടുള്ള ആഡ് ഒരു ചാനലിൽ കാണാനിടയായത്. അപ്പോൾ ആ സമയത്ത് എനിക്കത് കുറച്ചും കൂടിയും ഒരു അട്രാക്റ്റീവായിട്ട് തോന്നി. പക്ഷെ എന്താണെന്നൊന്നും അറിയില്ല. അങ്ങനെ ഏതായാലും ഒന്ന് വാങ്ങി നോക്കാമെന്നൊക്കെ തീരുമാനിച്ചു. അങ്ങനെ അന്വേഷിച്ചപ്പോൾ ഒരു കോയമ്പത്തൂർ ആസ്ഥാനമായിട്ടുള്ളൊരു കമ്പനിയാണ് നിർമ്മിക്കുന്നത്. ഏകദേശം 40 വർഷം ഈ ഒരു ഗൃഹോപകരണ നിർമ്മാണ രംഗത്ത് പരിചയമുള്ള ഒരു മുരുകേഷ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ തന്നെ കമ്പനി ആയിട്ടുള്ള ദേവി ലക്ഷ്മി ഇൻഡസ്ട്രീസിലാണ് ഇത് നിർമ്മിക്കുന്നത് എന്നും ഡയറക്റ്റ് സെല്ലിംഗ് ആണ് അവർ ചെയ്യുന്നതെന്നൊക്കെ മനസ്സിലായി. അപ്പോൾ ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്ത സമയത്ത് അവരുടെ ഒരു ഔട്ട്ലെറ്റ് പാലക്കാട് ഉണ്ടെന്ന് അറിയുകയും അവിടേക്ക് ഞാൻ അവിടെയുള്ള ആളുകളെ ഒന്ന് കോണ്ടാക്ട് ചെയ്തപ്പോൾ കൂടുതൽ വിവരങ്ങളൊക്കെ കിട്ടി. അപ്പോൾ എനിക്ക് ആവശ്യം എൻ്റെ ഒരു സ്ഥലപരിമിതി ഉണ്ടായിരുന്നു. അപ്പോൾ സാധാ വാഷിംഗ് മെഷീൻ യൂസ് ചെയ്തിട്ട് അത്രയൊരു കംഫർട്ടബിൾ ആയിരുന്നില്ല ഞാൻ. പിന്നെ മാത്രമല്ല, നമ്മൾ അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ പെട്ടെന്ന് എളുപ്പത്തിലൊക്കെ കഴുകിയെടുക്കാൻ നോക്കുമ്പോൾ അതൊക്കെ ഒരുപാട് റിസ്ക് ആയിരുന്നു. അപ്പോൾ ഇതാവുമ്പോൾ കുറച്ച് സാധനങ്ങളായാലും നന്നായിട്ട് വൃത്തിയായിട്ട് എടുക്കുന്നൊക്കെ ആ ആഡിൽ കണ്ടത് പ്രകാരം ഞാനത് ഓർഡർ ചെയ്യുകയായിരുന്നു. ഏകദേശം ഇപ്പോൾ 1 വർഷമായി ഇത് വാങ്ങിച്ചിട്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഈ ഒരു വാഷിംഗ് മെഷീൻ ഒന്ന് പരിചയപ്പെടുത്തി തരാം. വളരെ സിമ്പിളായിട്ട് ഉപയോഗിക്കുന്ന ചെറിയ സാങ്കേതികവിദ്യ മാത്രമേ ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളൂ. അത് നല്ലൊരു പവറുള്ളൊരു മോട്ടർ അതിലുണ്ട്. ഇത് വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു മോട്ടറാണ് ഇത് ഘടിപ്പിച്ചിരിക്കുന്നത്. പിന്നെ വെള്ളം ഒഴിവാക്കാനുള്ളൊരു ഔട്ട്ലെറ്റാണിത്. ഇതിലെയാണ് വെള്ളം ഒരു ഓസ് കണക്ട് ചെയ്തിട്ട് ഉള്ളിലേക്ക് വെള്ളം എടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ പവർ പോയിൻ്റ് എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ടുള്ളതാണ്. വലിയ പവർ പോയിൻ്റ് ഒന്നും ആവശ്യമില്ല. ഇതാണ് ഇതിൻ്റെ കൺട്രോളർ എന്ന് പറയുന്നത്. അപ്പം സിമ്പിളായിട്ട് തന്നെ 5 മിനിറ്റ് 10 മിനിറ്റ് 15 മിനിറ്റ് ഏതൊരു സെറ്റിങ്സിൽ വെച്ചിട്ട് നമുക്ക് തുണികൾ അലക്കാം. മാക്സിമം 10 മിനിറ്റ് കൊണ്ട് ഇതിൽ തുണികൾ അലക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇത് റൈറ്റ് സൈഡിലേക്ക് മാത്രമേ ഈ നോബ് തിരിക്കാൻ പാടുള്ളൂ, ലെഫ്റ്റ് സൈഡിലേക്ക് തിരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ സവിശേഷതകൾ ഒന്നുകൂടി പറയാം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു സ്പേസ് മാത്രം ഇതിന് മതി എന്നുള്ളതാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ എടുത്ത് പൊന്തിച്ചാലും ഒരു 2 വീലറിലൊക്കെ നമുക്ക് ഒരു സ്ഥലത്ത് നിന്ന് മറ്റു സ്ഥലത്തേക്ക് കൊണ്ടുപോകാനും, ഇപ്പോൾ ഒരു ടൂറൊക്കെ പോകുന്ന സമയത്തൊക്കെ നമുക്ക് വേണമെങ്കിൽ ഈ വാഷിംഗ് മെഷീനായിട്ട് പോവാം. അതുപോലെ വീട് ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒക്കെ ഇത് കൊണ്ടുപോകാൻ വളരെ എളുപ്പമാണ്. മാത്രമല്ല, വളരെ കുറച്ച് കറണ്ട്, അതായത് 165 വോൾട്ട് കറണ്ടാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് സമയം കൊണ്ട് 10 മിനിറ്റ് കൊണ്ട് വളരെ കുറച്ച് കറണ്ട് ഉപയോഗിച്ച് നമുക്ക് തുണികൾ വൃത്തിയായി തന്നെ, കാരണം സാധാ വാഷിംഗ് മെഷീനിൽ തുണി കഴുകുമ്പോൾ ഇപ്പം പാൻറ്റൊക്കെ ആണെങ്കിൽ അതിൻ്റെ അടിഭാഗം കുറച്ച് നമ്മൾ ആദ്യം ഒന്ന് റബ്ബ് ചെയ്തിട്ട് വേണം വാഷിംഗ് മെഷീനിൽ ഇടാൻ തന്നെ. പക്ഷേ ഇതിൽ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതിൽ നല്ലൊരു പവർഫുൾ മോട്ടർ ഉള്ളത് കൊണ്ട് തുണികളിൽ എത്ര വലിയ ചെളി ആയാലും നന്നായിട്ട് അത് അലക്കിയെടുക്കാൻ പറ്റും. ഫ്ലാറ്റുകളിലൊക്കെ താമസിക്കുന്നവർക്ക് അഡീഷണലായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വാഷിംഗ് മെഷീനും കൂടിയാണിത്. കാരണം ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനിൽ നമ്മൾ തറയിൽ ഉപയോഗിക്കുന്ന മാറ്റോ അതുപോലെ പഴയ തുണികളോ ഒന്നും കഴുകിയെടുക്കാമെന്ന് പറയുമ്പം ആർക്കും അത്ര ഒരു സ്വീകാര്യത ഉണ്ടാവുന്നതല്ല. അപ്പോൾ പകരം നമുക്ക് എന്ത് ചെയ്യാം, ഇതിലത് ഇത്രയും തുണികൾ ഇതിൽ ഒന്നിച്ചിടാൻ പറ്റുന്നതാണ്. 2 ടൈപ്പ് വാഷിംഗ് മെഷീനാണ് ഇപ്പം വരുന്നത്. 6 ലിറ്ററിൻ്റെയും 8 ലിറ്ററിൻ്റെയും. ഇത് 8 ലിറ്ററിൻ്റെ വാഷിംഗ് മെഷീനാണ്. അത്യാവശ്യം ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് 8 ലിറ്ററിൻ്റെയിൽ ഒരുമിച്ചിട്ടെടുത്തിട്ട് അലക്കിയെടുക്കാവുന്നതാണ്. ഇതിലിപ്പോൾ അത്യാവശ്യം ഒത്തിരി ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. ഒരു 8 ലിറ്ററിൻ്റെ വാഷിംഗ് മെഷീൻ ആയതുകൊണ്ട് അത്യാവശ്യം തുണികളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതിലിപ്പോൾ നമ്മൾ ഇത്രയും തുണികൾ എടുത്തത് കൊണ്ട് അതിനാവശ്യമുള്ള ഒരു വെള്ളം മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് തുണികളാണെങ്കിൽ അതിനാവശ്യമുള്ള വെള്ളം ഉപയോഗിച്ചാൽ മതി. അപ്പം വെള്ളത്തിൻ്റെ ഒരുപാട് ആവശ്യം ഇതിൽ വരുന്നില്ല. അപ്പോൾ ഇതിൽ ഈ ഒരു വെള്ള പോർഷൻ കാണുന്ന അത് മുതലുള്ള വെള്ളമേ ഇതിൽ എടുത്തിട്ടുള്ളൂ. ഒരു വലിയ ബക്കറ്റിൽ എടുക്കുന്ന അത്രയും വെള്ളവും ഇതിലാവശ്യമുള്ളൂ. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളവും തുണികളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓൺ ചെയ്യാം.
അപ്പം തുണി കഴുകി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്നു നോക്കാം. കണ്ടോ, നല്ല വൃത്തിയായിട്ട് ചളികളൊക്കെ ഇളകിയിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് വെള്ളം ഒഴിവാക്കുക എന്നുള്ളത് നോക്കാം. ഈ കാണുന്ന ഔട്ട്ലെറ്റ് പൈപ്പ് എടുത്തിട്ട് നമുക്ക് വെള്ളം ഒഴിവാക്കിയിടാം. വാങ്ങുന്ന സമയത്ത് എനിക്കും ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. ഇത്രയും വില കുറഞ്ഞ ഒരു 2500 രൂപയ്ക്ക് വാഷിംഗ് മെഷീൻ വാങ്ങിയിട്ടുണ്ട്, അത് എത്രമാത്രം യൂസ്ഫുൾ ആവുമെന്നൊക്കെയുള്ള ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷേ മറ്റേ വാഷിംഗ് മെഷീൻ യൂസ് ചെയ്തത് കൊണ്ട് തന്നെ എനിക്ക് അതിലുള്ളൊരു എക്സ്പീരിയൻസും ഇതിലുള്ള എക്സ്പീരിയൻസും ഉണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാൻ പറ്റും, നന്നായിട്ട് നമുക്ക് വളരെ കുറഞ്ഞ ചിലവിൽ ഒരു വീട്ടിലേക്ക് ഈ ഒരു വാഷിംഗ് മെഷീൻ വാങ്ങുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം തുണികളൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ കഴുകി എടുക്കാൻ പറ്റും. മാത്രമല്ല അവർ നല്ല സർവീസാണ്, 1 ഇയർ ഗ്യാരണ്ടി തരുന്നുണ്ട്. അതിനുള്ളിൽ എന്ത് കംപ്ലൈൻറ്റ് വന്നാലും അവർ വന്ന് സർവീസ് ചെയ്ത് തരുന്നതാണ്. മാത്രമല്ല ഇതിനോടകം ഏകദേശം ഒരു 3-4 പ്രാവശ്യം അവർ വിളിച്ച് ഇതിൻ്റെ ഒരു ഫീഡ്ബാക്ക് ചോദിക്കുകയും ചെയ്തു, എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോയെന്ന് ചോദിക്കുകയും ചെയ്തു. പക്ഷേ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ് ഈ ഒരു വാഷിംഗ് മെഷീൻ കൊണ്ട്. ചുരുങ്ങിയ ചിലവിൽ നല്ലൊരു വാഷിംഗ് മെഷീൻ ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഇതിങ്ങോട്ട് കൊണ്ടുവന്ന സമയത്ത് 2 വീലറിൽ വെച്ചിട്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ അത്രയ്ക്കും നമുക്ക് വെയിറ്റ് കുറവായതിനാൽ എളുപ്പം ക്യാരി ചെയ്യാവുന്നതുമാണ്. വെള്ളം മുഴുവൻ പോയതിന് ശേഷം നമുക്ക് ഈ ഒരു ഔട്ട്ലെറ്റ് എടുത്തിട്ട് ഇവിടെ ഫിറ്റ് ചെയ്യാം. ബാക്കി ആവശ്യമുള്ള വെള്ളം എടുക്കുകയും ചെയ്യും.